Hi friends, welcome back to my channel. In this video, a frock is made of a frock. It is made of a frock. It is made of a tight type. It is made of a cut piece. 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 ഇടാൻ പറ്റുമോ നോക്കാം, എത്ര ക്ലിയർ ആകുമെന്ന് എനിക്കറിയത്തില്ല. അത് നോക്കിയിട്ട് ഓക്കെ ആണെങ്കിൽ ഇനി ഒന്നൊന്നായിട്ട് തയ്ക്കുന്ന ഇടാമെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ അതിനെക്കുറിച്ചാണ്. ഞാൻ എപ്പോഴും ഉടുപ്പ് ചെറുതായാലും ഉടനെ അത് കളയാതെ അതിൻ്റെ എന്തെങ്കിലും നമ്മൾ അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുമോ നോക്കുന്നതാണ്. അപ്പോൾ ഇത് ഇച്ചിരി ചെറിയ മാറ്റങ്ങൾ വരുത്തിയിട്ട് വേറെ ഒരു ഉടുപ്പാക്കി എടുത്തത്. അത് പ്ലെയിൻ പിങ്ക് ആയിരുന്നു. അതിൻ്റെ മേലിൽ ഒരു ബ്ലാക്ക് കളർ തുണി കൂടെ ആഡ് ചെയ്തതാണ്. ഇതാണ് ആദ്യത്തെ ഉടുപ്പ്. ഇതിൻ്റെ മേലിൽ സ്ട്രഗ് ഇട്ടോണ്ടിരുന്ന ഇത് മേൽ ഭാഗം കണ്ട അത് ചെസ്റ്റ് ഒത്തിരി അങ്ങ് കയറി പോകുന്ന പോലെ ആയതുകൊണ്ട് അപ്പം അത് അഴിച്ചെടുത്തിട്ട് ഈ താഴത്തെ അമ്പർലാ കട്ട് ഇത് സെയിം തന്നെയാണ്. മേളിൽ വെക്കുന്ന പീസ് മാത്രമാണ് വേറെ ആയിട്ട് വെക്കുന്നത്. അപ്പോൾ രണ്ട് കട്ട് പീസ് എൻ്റെ കയ്യിൽ ഇരുന്നതാണ്. ഒരു കറുപ്പ് നെറ്റിൻ്റെ തുണി, ഒരു ചുട്ടിദാർ തയ്ച്ചതിൻ്റെ ബാക്കി നെറ്റിൻ്റെ കട്ട് പീസാണ്. അപ്പോൾ അത് വെച്ച് മേലിലത്തെ ടോപ്പ് മാത്രം തയ്ക്കാമെന്നാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അതിന് എങ്ങനെയാണ് വെട്ടുന്നതെന്നുള്ളത് നോക്കാം. അപ്പോൾ ആദ്യം ഞാൻ കട്ട് പീസ് അയച്ചെടുത്ത് അത് നാല് പീസായിട്ട്, ഇത് ലൈനിങ് ക്ലോത്താണ്, നാല് പീസായിട്ട് മടക്കി ഇട്ടിട്ടുണ്ട്. മടക്ക് വരുന്ന ഭാഗം നടുക്കത്തതും. അപ്പോൾ ഇതാണ് നമ്മൾ അയച്ചെടുത്ത മേൽഭാഗം. അത് തന്നെ സെയിം വെച്ചിട്ട് അതേ അളവിന് ഇച്ചിരി കൂടെ ഹൈറ്റ് നീട്ടി വെക്കാൻ വേണ്ടിയിട്ടാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ ഈ ലെങ്ത്ത് നെക്കിൻ്റെ നമ്മൾ ഈ അളവെടുത്തിട്ട് അതേ സെയിം ലെങ്താണ് മേലിൽ വരച്ചിരിക്കുന്നത്. ഈ ഇത് വെച്ച് തന്നെ ഇങ്ങനെയും ചിലർ വരയ്ക്കും, അത് അത്രയും കട്ടിങ് ശരിയാകത്തില്ല. പിന്നെ ഇത് ഷോൾഡറിൻ്റെ, നമ്മൾ ഈ ഷോൾഡർ നമ്മൾ ഒരു തുണി വെച്ച് നോക്കുവാണെങ്കിൽ അതിനേക്കായാലും ഒരു ഹാഫ് ഇഞ്ച് കൂടുതൽ വെക്കണം. ഇതിൻ്റെ ആണെങ്കിൽ കൈ ഇല്ലാത്ത ഉടുപ്പായിരുന്നു, ഞാൻ ഇനി തയ്ക്കാൻ പോകുന്ന കൈ വെച്ചിട്ടാണ്. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഒരു ഹാഫ് 1 ഇഞ്ച് കൂട്ടിയിട്ടുണ്ട്. കൈ അക്കൽ അളവെടുക്കുമ്പം നമ്മൾ ഇച്ചിരി കൂടെ മേലെ 6 ഇഞ്ച് വിട്ടിട്ട് വേണം എടുക്കാൻ. നമ്മൾ ഷോൾഡർ തയ്ക്കുമ്പോൾ അത് അത്രയും കുറയും. അപ്പോൾ അതനുസരിച്ച് 5.5 ഞാൻ എടുത്തിരിക്കുന്നത്. ഷോൾഡറിൻ്റെ നമ്മൾ 5.5 വെച്ച് വരച്ച് കഴിഞ്ഞാൽ അതിൽ നിന്ന് 1.5 ഇഞ്ച് വണ്ണം ഉള്ളവർക്കാണെങ്കിൽ 1.5 ഇഞ്ച്, വണ്ണം കുറവുള്ളവർക്കാണെങ്കിൽ 1 ഇഞ്ച് വെച്ച് ഇങ്ങനെ ഇടയ്ക്ക് ഒരു വര വരച്ചിട്ടിങ്ങനെ യു പോലെ നമ്മൾ ഒരു ഹാഫ് റൗണ്ടാക്കി വരച്ചാൽ മതി. അപ്പോൾ ഷോൾഡറിൻ്റെ കട്ടിങ് റെഡി ആയിട്ടുണ്ട്. ഇതാ ഹാഫാണ്. ഇത് കൈയുടെ അക്കൽ തയ്ക്കാനുള്ളത്. ഈ നെക്കിൻ്റെ നമ്മൾ ഫ്രണ്ടും ബാക്കും നോക്കി വെക്കണം. ഇത് ഫ്രണ്ടിലാണെങ്കിൽ 5 ഹൈറ്റ് 5 ഇതാ വെച്ചിരിക്കുന്നത്. ഞാൻ എനിക്ക് ഇവക്ക് കഴുത്ത് ഒത്തിരി ക്ലോസ് ഇഷ്ടമില്ല. അപ്പം മേളിൽ നമ്മൾ 3 എടുത്ത് അതേ താളെയും 3 ലെവൽ കറക്റ്റാകാൻ വേണ്ടിയിട്ട് എന്നിട്ട് ഈ എഡ്ജിങ്ങിന് വളച്ച് അങ്ങ് കൊടുത്താൽ മതി. റൗണ്ട് നെക്ക്, സിമ്പിൾ റൗണ്ട് നെക്കാണ് ഞാൻ വെട്ടുന്നത്. ഇപ്പം ഇനി നമ്മൾ ഹൈറ്റിൻ്റെ ആണ്, നമ്മൾ നേരത്തെ അയച്ച ആ ടോപ്പിൻ്റെ ഷോൾഡറിൻ്റെ അവിടെ 1.5 ഇഞ്ച് താത്താണ് വെച്ചിരിക്കുന്നത്. എന്നിട്ട് ഹൈറ്റ് നമുക്ക് എത്രയും വേണോ അത്രയും അങ്ങ് കൂട്ടാം. ഇപ്പം ഞാൻ 2.5 ഇഞ്ചാണ് കൂട്ടിയിരിക്കുന്നത്. അടിവശം വരയ്ക്കുമ്പം ഇച്ചിരി ഒരു ഹാഫ് റൗണ്ട് ഷേപ്പിൽ വരയ്ക്കണം, എന്നാലേ അത് ഉടുപ്പ് വരുമ്പം കറക്റ്റ് ആകത്തുള്ളൂ. അപ്പം ഞാൻ ഇതെല്ലാം വരച്ച് നമ്മളിത് ആ വരച്ച ആ രീതിയിൽ കട്ട് ചെയ്തെടുക്കുകയാണ്. അപ്പോൾ ഈ കൈയുടെ അവിടം വരുമ്പം നമ്മൾ ഈ ഫ്രണ്ട് വെക്കുന്ന ഭാഗം ഇച്ചിരി കൂടെ താത്ത് കുളിച്ചങ്ങ് വെട്ടണം. എന്ന് വെച്ചാൽ ഫ്രണ്ട് വശം ഷേപ്പായിട്ട് വരാൻ വേണ്ടിയിട്ടാണ്. ഇത് ഫ്രണ്ടും ബാക്കും നമ്മൾ ഒന്നിച്ചിട്ട് വെട്ടിയതാണ്. അപ്പോൾ ബാക്കിൻ്റെ നെക്ക് വരുമ്പം ഫ്രണ്ടിൽ വെച്ചതിനേക്കാളും ഇച്ചിരി കൂടെ കുറച്ചാണ് വെക്കുന്നത്. അപ്പോൾ നമ്മൾ വെട്ടുമ്പം അത് ശ്രദ്ധിച്ചോണം, ബാക്കും ഫ്രണ്ടും ഒരേ ലെവലാകാതെ. അപ്പം ഞാൻ ഇത് ബാക്കിൻ്റെ അതേ റൗണ്ട് സ്റ്റിച്ചാണ്. റൗണ്ട് സ്റ്റിച്ച് വരയ്ക്കാൻ ഒത്തിരി എളുപ്പമാണ്. ഞാൻ ഇതെല്ലാം കാണിക്കുന്ന ഒത്തിരി മെഷർ ഒന്നും കറക്റ്റായിട്ട് പറയാത്തത് എന്താണെന്ന് വെച്ചാൽ ഇത് എത്രയും ക്ലിയർ ആകുമെന്ന് എനിക്കറിയത്തില്ല. ഫോണിൽ തന്നെ വീഡിയോ എടുത്ത് ഇടുമ്പം ആദ്യമായിട്ടും ആയതുകൊണ്ട് ഇത് കണ്ടിട്ട് ഇഷ്ടപ്പെട്ടെങ്കിൽ പറയുന്നത് മനസ്സിലാകുന്നുണ്ടെങ്കിൽ എനിക്ക് കമാൻഡ്സ് അയച്ചാൽ ഞാൻ ഇനി ക്ലിയറായിട്ട് ഒരു ഉടുപ്പ് തയ്ക്കുന്നോ ചുടിദാർ തയ്ക്കുന്നോ ഒക്കെ ഒരു ക്ലാസ്സായിട്ട് ഇടാൻ ശ്രമിക്കാം.
ഇപ്പം നമ്മൾ ബാക്ക് നെക്ക് വെട്ടിക്കഴിഞ്ഞു. ഇനി ഫ്രണ്ടിൻ്റെ കൈ നമ്മൾ വരച്ച് വെച്ചതുപോലെ ഇച്ചിരി കുഴിച്ച് വെട്ടണം. അപ്പോൾ ഇത് സിന്തറ്റിക് ക്ലാത്ത് ആയതുകൊണ്ട് ഇച്ചിരി ശ്രദ്ധിച്ച് ലെവലായിട്ട് വെച്ചിട്ട് വേണം വെട്ടാൻ, നമ്മൾ പൊസിഷൻ മാറാതെ. ഇത് പേടിയുള്ളവർക്കാണെങ്കിൽ രണ്ട് സൈഡും പിന്നൊക്കെ കുത്തിയിട്ട് അങ്ങനെ വെച്ച് വെട്ടിയാലും മതി. അപ്പം ഞാൻ തയ്യൽ പഠിച്ചത് ഒന്നുമല്ല, എനിക്ക് ആവശ്യം വന്നപ്പോൾ ഞാൻ അങ്ങ് തയ്ച്ച് പഠിച്ചതാണ്. അപ്പോൾ എനിക്കറിയാവുന്ന രീതിയിൽ ഞാൻ വെട്ടാനും തയ്ക്കാനും പഠിപ്പിക്കാമെന്ന് ശ്രമിക്കുന്നുണ്ട്. അപ്പോൾ ഇത് താല്പര്യമുണ്ടെങ്കിൽ ഇതുപോലെ ഞാൻ വീഡിയോ ഇനി ഇടണമെന്നുണ്ടെങ്കിൽ എനിക്ക് കമാൻഡ്സ് അയക്കണം. ഇപ്പം ലൈനിങ് നമ്മൾ വെട്ടിക്കഴിഞ്ഞു, അത് നെറ്റ് തുണിയിൽ ആ ലൈനിങ് തന്നെ വെച്ച് അതിൻ്റെ മേലിൽ വെച്ച് വെട്ടാനാണ്. അപ്പം ഞാൻ ബാക്കിന് ലൈനിങ് മാത്രമാണ് വയ്ക്കുന്നത്, നെറ്റ് ചേർക്കുന്നില്ല. അപ്പോൾ എനിക്ക് വെട്ടുന്നതും തയ്ക്കുന്നതും ഒരേ വീഡിയോ ആയിട്ട് ഇടാൻ പറ്റുന്നില്ലായിരുന്നു. അതുകൊണ്ട് കട്ടിങ് ഒരു വീഡിയോയും സ്റ്റിച്ചിങ് ഒരു വീഡിയോയുമായിട്ടുമാണ് ഞാൻ ഇത് ചെയ്തിരിക്കുന്നത്. അപ്പോൾ അത് എത്രത്തോളം ഭംഗിയായി എന്നുള്ളത് കാണുന്നവർ കണ്ടു കഴിഞ്ഞിട്ട് എനിക്ക് കമൻസ് അയച്ചാലേ എനിക്കറിയത്തുള്ളൂ മനസ്സിലാകുന്നുണ്ടോ ഞാൻ പറയുന്നത് എന്ന് പറഞ്ഞു തരണം. അപ്പം എന്നോട് ഒത്തിരി പേര് സ്റ്റിച്ചിങ് ഒക്കെ വല്ലതും പഠിപ്പിക്കരുതെന്ന് ചോദിച്ചുകൊണ്ടാണ് ഞാനൊരു ഉടുപ്പിങ്ങനെ തയ്ക്കാമെന്ന് ഉദ്ദേശിച്ചപ്പോൾ ഞാനത് വീഡിയോ ആയിട്ട് എടുത്തിടാൻ നോക്കി. അതുകൊണ്ട് എല്ലാം മനസ്സിലാകുന്നുണ്ട്, പ്രയോജനം ഉണ്ടെങ്കിൽ ഞാനിതുപോലെ ഓരോരോ ഉടുപ്പും ചുരിദാരും തയ്ക്കുന്നതൊക്കെ ഒത്തിരി ക്ലോസായിട്ട് എടുത്തിടാൻ ശ്രമിക്കാം. ഇപ്പോൾ ഈ വീഡിയോ കാണുന്നവർക്ക് തയ്യൽ താല്പര്യം ഇല്ലെങ്കിൽ താല്പര്യമുള്ള ആർക്കെങ്കിലും ഷെയർ ചെയ്ത് കൊടുക്കണം. അപ്പോൾ അവർക്ക് ഇതുകൊണ്ട് എന്തെങ്കിലും പ്രയോജനമാകുമെങ്കിൽ എനിക്ക് മെസ്സേജ് ചെയ്യാൻ പറയണം. അന്നേരം ഞാൻ ബാക്കിയും കൂടെ എനിക്കൊരു ഇച്ചിരി കൂടെ അതിനകത്ത് ഇമ്പ്രൂവ് ചെയ്യാൻ പറ്റും. എന്തുവാ ഞാൻ പറഞ്ഞു തരേണ്ടിയേ, എങ്ങനെയാണ് എന്തുവാ മനസ്സിലാകുന്നില്ലാത്തത്, എങ്ങനെയാണ് ക്ലിയറായിട്ട് കാണിക്കേണ്ടതെന്ന് പറഞ്ഞാൽ അതുപോലെ ചെയ്യാൻ നോക്കാം. ഞാൻ ഈ വെട്ടുന്നതൊക്കെ വീഡിയോ ആയിട്ട് ഇത്രയും ഇടുന്നത് എന്തുവാന്ന് വെച്ചാൽ അത് മനസ്സിലാകാൻ വേണ്ടിയിട്ടാണ്. ഈ ഹൈറ്റിൻ്റെ നമ്മൾ ഈ നടുക്ക് ഇങ്ങനെ ഒരു വെട്ട് വെട്ടുന്നത് നമുക്കൊരു ടക്ക് പോലെ അവിടെ പിടിക്കാനാണ്, ഉടുപ്പിന് ഒരു ഷേപ്പ് കിട്ടാൻ വേണ്ടിയിട്ട്. ഇത് തയ്ക്കുമ്പോൾ ഞാൻ കാണിച്ചു തരാം. ആ ഉടുപ്പിൻ്റെ ഷേപ്പ് കിട്ടാൻ വേണ്ടി ഇത് ഇതുപോലെ ഒരു ടക്ക് പിടിക്കണം. അപ്പോൾ ആ മേൽഭാഗം നമുക്ക് ഒട്ടിയിരിക്കത്തുള്ളൂ. ഇതിപ്പോൾ കൈക്കാണ് നാല് ഇതായിട്ടാണ് മടക്കിയിരിക്കുന്നത്, രണ്ട് കൈക്ക് രണ്ട് സൈഡും അങ്ങനെ വെച്ച് നാലായിട്ട് വരുന്നത് പോലെയാണ് മടക്കിയിരിക്കുന്നത്. അപ്പോൾ ഇത് ഹൈറ്റ് കുറവാണ്, അവൾക്ക് കൈ 3/4 ആണ് ഇഷ്ടം. ഇപ്പോൾ തുണി കുറവായതുകൊണ്ട് ഞാൻ ഒരു ഹാഫ് കൈയാണ് വയ്ക്കുന്നത്. അപ്പം നമ്മൾ അളവെടുക്കുന്നതിൻ്റെ 2 ഇഞ്ച് കൂടുതൽ വിട്ടാണ് എല്ലാം വെട്ടുന്നത്. കൈ അക്കലിൻ്റെ നമ്മൾ വെട്ടി വെച്ച് ഈ അളവെടുക്കണം. ഇത് എത്രയും ലെങ്ത് ഉണ്ടോ അത്രയും ലെങ്ത് ആ മേൽഭാഗം നമുക്ക് വരണം. 11 ഇവിടെയും 11 അപ്പോൾ അതനുസരിച്ച് നമ്മളിങ്ങനെ വെട്ടിയെടുക്കുക. ഇത് വേറെ 2 മീറ്റർ തുണിയാണ്, അതിനകത്ത് എങ്ങനെ അംബർലാ കട്ട് വെട്ടുന്നെന്നുള്ളത് കാണിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പം ഞാൻ വെട്ടുന്നില്ല, എനിക്ക് സ്കേർട്ട് ഉണ്ടല്ലോ, അപ്പോൾ അതില്ലാത്തവർക്ക് തയ്ക്കണമെന്നൊന്ന് വിചാരിച്ചെങ്കിൽ എന്ന് ഓർത്തിട്ടാണ്. നമ്മൾ 3 മീറ്റർ തുണി 4 മടക്കിയിട്ട് അത് ഹാഫ് വി പോലെ ആക്കിയിട്ട് അംബർലാ കട്ട് സ്കേർട്ട് എങ്ങനെയാണ് വെട്ടുന്നത്, അല്ല ഉടുപ്പിൻ്റെ അടിഭാഗം അംബർലാ കട്ട് വരുന്നത് എങ്ങനെയാണെന്നുള്ളത് സിമ്പിളായിട്ട് ഒന്ന് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ്. നമ്മളപ്പോൾ ഹിപ്പിൻ്റെ ആ സൈസ് എത്രയാണ് നോക്കണം. നമ്മുടെ ഹിപ്പിൻ്റെ തയ്ക്കേണ്ട നമ്മൾ ഏതെങ്കിലും സ്കേർട്ടാണോ ഏതാ തയ്ക്കുന്നതെന്ന് വെച്ചാൽ അതിൻ്റെ ഹിപ്പിൻ്റെ അളവ് നോക്കണം. അത് നമ്മൾ 4 മടക്കി വെച്ചിരിക്കുന്ന തുണിയാണ്, അപ്പോൾ അത് 4 ഡിവൈഡ് ചെയ്തിട്ട് അതെ നമ്മൾ വരയ്ക്കണം. അല്ലെങ്കിൽ ഞാൻ ഇപ്പോൾ കാണിച്ചതുപോലെ 4 മടക്കിയിട്ട് ആ ആ ലെവലിൽ വെച്ച് നോക്കുക. എന്നിട്ട് നേരെ ഒരു വര വരച്ചിട്ട് അത് ഇച്ചിരി ഹാഫ് റൗണ്ട് ആക്കണം. എന്നിട്ട് നമ്മൾ എത്രയാണ് ഹൈറ്റ് ഉദ്ദേശിക്കുന്നതെന്ന് വെച്ചാൽ ആ ഹൈറ്റ് ഒരു അറ്റത്ത് നിന്ന് എടുത്തിട്ട് അതേ സെയിം ഹൈറ്റ് നടുക്കുകയും എടുക്കണം. അപ്പം ആ ലെവൽ കറക്റ്റായിട്ട് വരാനാണ്. 3-4 പ്രാവശ്യമായിട്ട് ഇങ്ങനെ ആ ലെവൽ വരച്ച് വെച്ചിട്ട് അതിങ്ങനെ ജോയിൻ ചെയ്യുമ്പോൾ ആ റൗണ്ട് നമുക്ക് കറക്റ്റായിട്ട് കിട്ടും. അപ്പോൾ ഇത് തയ്ക്കുന്നതിൻ്റെ വീഡിയോ ഞാൻ പാർട്ട് 2 ആയിട്ട് ഇടുന്നുണ്ട്. ഇതാണ് ഞാൻ തയ്ച്ച ഉടുപ്പ്. ഈ അടിയിൽ വരുന്ന ബ്ലൂ അത് വേറെ സ്കേർട്ടാണ്, അവൾ അത് മാറ്റാതെ ഇട്ടതാണ്. അപ്പം ഈ കാണിക്കാൻ വേണ്ടി ഞാനിങ്ങനെ വീഡിയോ എടുത്തതാണ്.
അപ്പോൾ ഈ ഉടുപ്പ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. അപ്പോൾ രണ്ടാമത്തെ വീഡിയോ കാണണം. സ്റ്റിച്ചിങ് താല്പര്യമുള്ളവർക്ക് ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. താങ്ക് യു ഫോർ വാച്ചിങ്.